ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മെക് 96ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഫ്രിഡ്ജിന്റെ പുറം ഭാഗത്ത്, ഫ്രിഡ്ജിന്റെ ഡോറിലും, ഫ്രിഡ്ജിന്റെ രണ്ട് സൈഡിലും, ഫ്രിഡ്ജിന്റെ മുകൾ ഭാഗത്തും ഈർപ്പം വരുന്നത് എന്തുകൊണ്ടാണ്, അതിനുള്ള സൊല്യൂഷൻ എന്താണ് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനുള്ള സൊല്യൂഷനൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ചെറിയൊരു സംഭവം പറഞ്ഞോട്ടെ. നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത് AC, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഇവ കേടായാൽ എങ്ങനെ ശരിയാക്കാം, അതുപോലെ തന്നെ ഇവയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് പൂർണ്ണമായ ഒരു മറുപടി കൂടിയാണ് നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇവയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗത്ത്, അതായത് ഡോറിലും രണ്ട് സൈഡിലെല്ലാം ഈർപ്പം വരാൻ കാരണം, ആദ്യമായി ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളൊരു ബോട്ടിലിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്തു കഴിഞ്ഞാൽ ആ ബോട്ടിലിൻ്റെ പുറം വശത്ത് ഈർപ്പം വരുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അന്തരീക്ഷത്തിൽ എപ്പോഴും ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ടായിരിക്കും. ഈ ഹ്യൂമിഡിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ജലകണികകളാണ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. അതായത് അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന വാട്ടർ കണ്ടന്റിന്റെ അളവിനെയാണ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. ഈ ഹ്യൂമിഡിറ്റി എപ്പോഴും വാതകാവസ്ഥയിലായിരിക്കും ഉണ്ടായിരിക്കുക. അതായത് ഹ്യൂമിഡിറ്റി എപ്പോഴും ഗ്യാസിയസ് സ്റ്റേറ്റിലായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഹ്യൂമിഡിറ്റി, അന്തരീക്ഷത്തിലെ ടെമ്പറേച്ചറിന്റെ അളവ് കുറയുന്നതിനനുസരിച്ച് ഈ ഹ്യൂമിഡിറ്റി വാതകാവസ്ഥയിൽ നിന്നും ദ്രാവകാവസ്ഥയിലേക്ക് മാറും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ബോട്ടിലിനകത്ത് തണുത്ത വെള്ളം എടുത്തു കഴിഞ്ഞാൽ ആ ബോട്ടിലിൻ്റെ പുറം വശത്ത് ചുറ്റിലും ഈർപ്പം വരുന്നുണ്ടെന്ന്. ഈർപ്പം വരാൻ കാരണം, നമ്മൾ ഈ ബോട്ടിലിനകത്ത് തണുത്ത വെള്ളം എടുത്തതിൻ്റെ ഫലമായി ബോട്ടിലിൻ്റെ പുറം ഭാഗത്ത് കുറച്ച് ഏരിയയിലുള്ള ടെമ്പറേച്ചർ കുറയും. അതായത് ഇതിൽ തണുത്ത വെള്ളം, അതായത് ഈ ബോട്ടിലിൽ തണുത്ത വെള്ളം ഇരിക്കുന്നതിൻ്റെ ഫലമായി ബോട്ടിലിൻ്റെ പുറം ഭാഗത്ത് ചെറിയൊരു ചുറ്റളവ്, കുറഞ്ഞ ഏരിയ മാത്രം ടെമ്പറേച്ചർ കുറയും. നോർമൽ റൂം ടെമ്പറേച്ചർ ഇപ്പോൾ 30 ഡിഗ്രി ഉണ്ടെങ്കിൽ ആ ബോട്ടിൽ ഇരിക്കുന്ന ഇച്ചിരി ഭാഗത്ത് മാത്രം, അതായത് ബോട്ടിലിനോട് ചേർന്ന് ചെറിയൊരു ലെയർ മാത്രം ഏകദേശം 0 ഡിഗ്രി വരെ എത്തും. അപ്പോൾ അവിടെ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ഹ്യൂമിഡിറ്റി, അതായത് അന്തരീക്ഷത്തിൽ വാതകാവസ്ഥയിൽ ഇരിക്കുന്ന ജലകണികകൾ ദ്രാവകാവസ്ഥയിലേക്ക് മാറും. ടെമ്പറേച്ചർ കുറയുമ്പോൾ ഹ്യൂമിഡിറ്റി ദ്രാവകാവസ്ഥയിലേക്ക് മാറുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അതുപോലെ തന്നെ ഇത് ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നതിൻ്റെ ഫലമായിട്ട് അവിടെ ആ ബോട്ടിലിനോട് ചേർന്നിട്ട് ഈർപ്പം കാണപ്പെടുന്നു. അതുകൊണ്ടാണ് ഒരു കുപ്പിയുടെ പുറം ഭാഗത്ത് ഈർപ്പം കാണപ്പെടുന്നത്. അപ്പോൾ ആ ബോട്ടിലുള്ള വെള്ളത്തിൻ്റെ തണുപ്പ് പുറത്തോട്ട് ഇച്ചിരി സ്പ്രെഡ് ആവുന്നത് കൊണ്ടാണ് അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റി ആ ബോട്ടിലിൻ്റെ പുറത്ത് വെള്ളത്തിൻ്റെ രൂപത്തിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഫ്രിഡ്ജിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, മഴക്കാലത്താണ് ഫ്രിഡ്ജിന് ഇതുപോലെയുള്ള ഒരു കംപ്ലൈൻറ്റ് നമുക്ക് രൂക്ഷമായിട്ട് കാണപ്പെടാറ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴക്കാലത്ത് അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റിയുടെ അളവ് കൂടുതലായിരിക്കും. കാരണം മഴക്കാലത്ത് അന്തരീക്ഷത്തിൻ്റെ ടെമ്പറേച്ചർ വളരെയധികം കുറവായിരിക്കും. അതിൻ്റെ ഫലമായി ഹ്യൂമിഡിറ്റി വളരെയധികം കൂടും. അപ്പോൾ ഈ ഫ്രിഡ്ജിനകത്തു നിന്ന് ചെറിയ അളവിൽ തണുപ്പ് പുറത്തോട്ട് വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ഫ്രിഡ്ജിനോട് ചേർന്ന് കിടക്കുന്ന അന്തരീക്ഷത്തിലെ ടെമ്പറേച്ചർ വളരെയധികം കുറയും. അതായത് 0 ഡിഗ്രി വരെയൊക്കെ എത്തും. ഫ്രിഡ്ജിനോട് ചേർന്ന് കിടക്കുന്ന ഇച്ചിരി ഭാഗം മാത്രം നമുക്ക് ഫീൽ ചെയ്യത്തൊന്നുമില്ല. അപ്പോൾ ഫ്രിഡ്ജിനോട് ചേർന്ന് കിടക്കുന്ന ആ ചെറിയ ഭാഗത്ത് അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ഹ്യൂമിഡിറ്റി, അതായത് ജലകണികകൾ ദ്രാവകാവസ്ഥയിലേക്ക് മാറുകയും ഫ്രിഡ്ജിൻ്റെ മുകൾ ഭാഗത്ത് അതുപോലെ ഈർപ്പം കാണപ്പെടുകയും ചെയ്യുന്നു. അതായത് ഡോറിൻ്റെ പുറത്തെല്ലാം ഈർപ്പം കാണപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഇതുപോലെ ഫ്രിഡ്ജിനകത്തുള്ള തണുപ്പ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി കമ്പനി ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഫ്രിഡ്ജ് തണുക്കുമ്പോൾ ആ ഫ്രിഡ്ജിനകത്തെ തണുപ്പ് നിലനിർത്താനും പുറത്ത് പോകാതിരിക്കാനും വേണ്ടി കമ്പനി ചെയ്തിരിക്കുന്നത്, ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ ബോഡിയുടെ അകത്ത് ഒരു തെർമോകോൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ തെർമോകോളാണ് ബോഡിയുടെ അകത്ത് മുഴുവനായിട്ടും വരുന്നത്. ആ തെർമോകോൾ ഫ്രിഡ്ജിനെ മുഴുവനായിട്ടും വലയം ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് ഫ്രിഡ്ജിൻ്റെ ഡോറിലും ഫ്രിഡ്ജിൻ്റെ എല്ലാ ഭാഗത്തും ബോഡിയുടെ അകത്ത് ആ വെള്ള കളറിനും കറുപ്പ് കളർ ബോഡിക്കും അകത്തായിട്ടാണ് തെർമോകോൾ വരിക. ആ തെർമോകോൾ ഒരിക്കലും നമുക്ക് റിമൂവ് ചെയ്യാൻ കഴിയില്ല. അത് ഫ്രിഡ്ജിനകത്ത് സീൽ ചെയ്ത പോലെ വരുന്നതാണ്. അത് പുറത്തെടുക്കുക എന്ന് പറഞ്ഞത് ഫ്രിഡ്ജ് പൊളിക്കുന്നതിന് തുല്യമാണ്. ഫ്രിഡ്ജ് പൊളിച്ചാൽ മാത്രമേ അത് പുറത്തെടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ആ തെർമോകോൾ, ഫ്രിഡ്ജിൻ്റെ ബോഡിക്കകത്ത് വരുന്ന ആ തെർമോകോൾ വീക്ക് ആയാലാണ് ഫ്രിഡ്ജിനകത്ത് നിന്നും അതുപോലെ തണുപ്പ് ലീക്കായി വന്നത്. അപ്പോൾ ആ തെർമോകോൾ വീക്കാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഫ്രിഡ്ജ് ഒരുപാട് വർക്ക് ചെയ്താൽ വരും. പിന്നെ രണ്ടാമത് വരുന്നത് ഫ്രിഡ്ജിൻ്റെ മാനുഫാക്ചർ ഡിഫക്റ്റ്. പുതിയ ഫ്രിഡ്ജുകൾക്കൊക്കെ അതുപോലെ വരുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്ത് അതുപോലെ പ്രോപ്പറായിട്ട് തെർമോകോൾ അറേഞ്ച് ചെയ്തിട്ടില്ല, പ്രോപ്പറായിട്ട് അതുപോലെ തെർമോകോൾ ഇല്ല. അതുകൊണ്ടൊക്കെയാണ് ഇതുപോലെ തണുപ്പ് പുറത്ത് വന്നിട്ട് ഇതുപോലെ ഈർപ്പം കാണപ്പെടുക. പിന്നെ മൂന്നാമതായിട്ട് വരുന്നത്, ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ബോഡിയുടെ അകത്തെല്ലാം ഉറുമ്പൊക്കെ കയറി ആ തെർമോകോളെല്ലാം തിന്ന് അതിനകത്ത് ഗ്യാപ്പുകൾ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് നിന്ന് തണുപ്പ് ലീക്കാവുകയും അതുപോലെ ഈർപ്പം വരികയും ചെയ്യും.
പിന്നെ ഇതുപോലെ ഈർപ്പം വരുന്നുണ്ടെന്ന് കരുതി ഫ്രിഡ്ജിന്റെ കൂളിങ്ങിനെ ഒന്നും ബാധിക്കുന്ന കേസല്ല ഇത്. നമുക്ക് ഇതുപോലെ ഈർപ്പം വരുന്നുണ്ടെന്ന് കരുതി ചെറിയൊരു ഡിസ്റ്റർബൻസ് ആണ് ഉണ്ടാവുന്നത്. കാരണം നമ്മുടെ ഫ്രിഡ്ജിന് ചുറ്റും ഇതുപോലെ വെള്ളം കാണുന്നതൊക്കെ നമുക്ക് ചെറിയൊരു ഡിസ്റ്റർബൻസ് ആണ്. ഇനി നമുക്ക് ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഹ്യൂമിഡിറ്റി ഉണ്ടാവുക എന്ന്. മഴക്കാലത്ത് ഹ്യൂമിഡിറ്റി 77-80% വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ഫ്രിഡ്ജിൽ നിന്നും ചെറിയ അളവിൽ ഇതുപോലെ ഡോറിൻ്റെ പുറത്തെല്ലാം ഈർപ്പം കാണപ്പെടും. അപ്പോൾ മഴക്കാലം മാറിക്കഴിഞ്ഞാൽ ഇതുപോലെ ഈർപ്പം കാണപ്പെടുന്നുണ്ടോ നോക്കുക. മഴക്കാലം മാറിക്കഴിഞ്ഞാൽ ഒരു 95% ഈർപ്പം പോകും. പിന്നെ ഈർപ്പം നമുക്ക് പുറത്ത് കാണത്തക്ക രീതിയിലൊന്നും കാണത്തില്ല. അതായത് ഈ തെർമോക്കോളിന് കേടില്ല എങ്കിൽ മഴക്കാലം മാറിയാൽ ഈർപ്പം പുറത്ത് കാണത്തില്ല. പിന്നെ നിങ്ങളുടെ ഫ്രിഡ്ജ് പുതിയ ഫ്രിഡ്ജ് ആണെങ്കിൽ ഇതുപോലെ രൂക്ഷമായ അളവിൽ ഈർപ്പം കാണപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്പനിക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒരുപാട് വെള്ളമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്പനിക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്രിഡ്ജ് മാറ്റി തരുന്നതാണ്. അതായത് ഫ്രിഡ്ജ് മാറ്റി തരണം. പിന്നെ നിങ്ങളുടെ ഫ്രിഡ്ജ് ഇച്ചിരി പഴക്കം ചെന്ന ഫ്രിഡ്ജാണ്, അതായത് 1 കൊല്ലത്തെ ഗ്യാരണ്ടി പീരീഡ് എല്ലാം കഴിഞ്ഞ് ഒരു 5 വർഷവും 6 വർഷവും ഒക്കെ ആയ ഫ്രിഡ്ജുകളാണെങ്കിൽ ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ, രൂക്ഷമായ രീതിയിൽ മഴക്കാലം കഴിഞ്ഞിട്ടും വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രിഡ്ജ് മാറ്റുന്നതാണ് നല്ലത്. കാരണം നല്ല രീതിയിൽ രൂക്ഷമായ രീതിയിൽ വരുന്നുണ്ടെങ്കിൽ മാറ്റുന്നതാണ് നല്ലത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ പുറത്ത് ഈർപ്പം വരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ പറയാനുള്ളത്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ അതിൻ്റെ മറുപടി പറയും. അതുപോലെ തന്നെ വീഡിയോ ആക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ ആക്കിയിട്ടും ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.